ഹായ് ഹലോ മാത്തൻസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ രണ്ട് പാർട്ടുകളായിട്ട് നമ്മൾ അരിത്തമെറ്റിക് മീൻ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അരിത്തമെറ്റിക് മീൻ ഇൻ ഇൻഡിവിജ്വൽ സീരീസും ഇൻ ഡിസ്ക്രീറ്റ് സീരീസും നമ്മൾ ചെയ്തു. അപ്പം ആ സീരീസുകളിലൂടെ ജസ്റ്റ് ഒന്ന് കടന്നു പോയിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അരിത്തമെറ്റിക് മീൻ ഇൻ കണ്ടിന്യൂസ് സീരീസ് ആണ്. അപ്പം പറഞ്ഞിരുന്ന എക്സാമ്പിൾ തന്നെ നമ്മൾ ഒന്നുകൂടെ എടുക്കുകയാണ്. ഒരു ക്ലാസ്സിൽ 20 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ആ 20 സ്റ്റുഡൻസിൽ നമ്മളൊരു പരീക്ഷ നടത്തി, 50 മാർക്കിന്റെ പരീക്ഷയായിരുന്നു. എന്നിട്ട് ഈ കുട്ടികൾക്ക് 20 പേർക്കും കിട്ടിയ മാർക്ക് ഓരോരുത്തരുടെ മാർക്ക് നമ്മൾ എടുത്തെഴുതാണ്. അപ്പൊ ഇങ്ങനെ 20 പേരുടെ മാർക്ക് നമ്മൾ എടുത്തെടുത്തെടുത്ത് എഴുതുന്നതിനെയാണ് നമ്മൾ ആരെന്ന് വിളിച്ചത്, ഇൻഡിവിജ്വൽ സീരീസ് എന്ന് വിളിച്ചത്. പിന്നെ നമ്മൾ ചെയ്ത ഒരു കാര്യം, ഒരേ മാർക്ക് തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 25 എന്ന് പറഞ്ഞ മാർക്ക് 7 പേർക്ക് കിട്ടി എങ്കിൽ നമ്മൾ 25 നേരെ 7 എന്ന് എഴുതി, അങ്ങനെ ഡേറ്റ ചെറുതാക്കി എഴുതി. അതിനെ നമ്മൾ ഏതാണോ വാല്യൂ അത് എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു എന്ന് എഴുതി, അതിനെ നമ്മൾ ഡിസ്ക്രീറ്റ് സീരീസ് എന്ന് വിളിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കണ്ടിന്യൂസ് സീരീസ് ആണ്. കണ്ടിന്യൂസ് സീരീസിനകത്ത് നമ്മൾ ചെയ്യുന്ന കാര്യത്തേ ഉള്ളൂ, നമ്മുടെ ഡേറ്റ, നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത് പരീക്ഷ കിട്ടിയ മാർക്കുകളാണ്. ആ മാർക്കുകളെ പല ക്ലാസ്സുകളായിട്ട് തരംതിരിക്കുകയാണ്. അതിന് ഞാൻ ഒരു കാര്യം ചെയ്തു, 0 മുതൽ 10 വരെ, 0 to 10 കിട്ടിയ എത്ര പേരാണെന്ന് നോക്കി, 10 to 20 കിട്ടിയ എത്ര പേരാണെന്ന് നോക്കി, 20 to 30 കിട്ടിയ എത്ര പേരാണെന്ന് നോക്കി. അങ്ങനെ ഞാൻ എഴുതുന്നതിനെയാണ് ക്ലാസ് ആയിട്ട് തരംതിരിക്കുക, അല്ലെ കണ്ടിന്യൂസ് സീരീസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ക്ലാസ് ആയിട്ട് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിൽ എഴുതി, ഇത്ര ഇൻ്റർവൽ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഒരാൾ 0 to 5 എഴുതി, 5 to 10 എഴുതി, 10 to 20 എഴുതി, 20 to 40 എഴുതി, 40 to 50 എഴുതി എന്ന് വിചാരിക്കാം. അത് ഓരോരുത്തരെ കൺവീനിയൻസ് അനുസരിച്ച് ചെയ്തു, അതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എഴുതുന്ന ഡേറ്റകളെയാണ് നമ്മൾ കണ്ടിന്യൂസ് സീരീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ കണ്ടിന്യൂസ് സീരീസിനകത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കണ്ടിന്യൂസ് സീരീസിനകത്ത് നമ്മൾ ചെയ്യുന്ന കാര്യത്തേ ഉള്ളൂ, 0 to 10 എന്നൊരു ക്ലാസ് ഞാൻ എടുക്കുകയാണെങ്കിൽ 0 മുതൽ 10 വരെയുള്ള വാല്യൂസ് അതിനകത്ത് വരും. അപ്പം അതിനകത്ത് ഏത് വാല്യൂ ആണ് റിപ്പീറ്റ് ചെയ്യുന്നത് എന്ന് നമുക്കറിയത്തില്ല. ഇപ്പം 0 to 10 നേരെയുള്ള ഫ്രീക്വൻസി 7 അല്ലെ 5 എന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ 0 മുതൽ 10 വരെയുള്ള ഏതൊക്കെയോ വാല്യൂസ് 5 പ്രാവശ്യം വന്നിട്ടുണ്ട്, അത്ര നമുക്ക് ഇൻഫർമേഷൻ കിട്ടുകയുള്ളൂ. മറ്റ് രണ്ടെണ്ണത്തിനകത്തു നിന്നാണെങ്കിൽ ഏത് വാല്യൂ ആണെന്നൊരു ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഡേറ്റകളുടെ അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കുമ്പം നമ്മൾ ഇത്ര നേരം ചെയ്തപ്പം ഒരു പർട്ടിക്കുലർ XI വാല്യൂ, ആ XI വാല്യൂകളുടെ ആരെ കണ്ടുപിടിക്കും, അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കും. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന അഡ്ജസ്റ്റ്മെന്റ് ഇതാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം എന്റെ ക്ലാസ് ഇൻ്റർവൽ ഇതാണ്, 3 ക്ലാസ്സുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത് വിചാരിക്കാം. 1 0 to 10 എടുത്തു, 2 10 to 20 എടുത്തു, 3 20 to 30 എടുത്തു. 3 ക്ലാസ്സുകൾ ഞാൻ എടുത്തു. അപ്പം ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുമ്പം A to B എന്നൊരു ക്ലാസ് ഞാൻ പറയുകയാണെങ്കിൽ അതിനകത്ത് എയിൽ തുടങ്ങി ബിയിൽ അവസാനിക്കും എന്ന് പറയുമ്പോൾ എ അതിനകത്ത് ഇൻക്ലൂഡും ബി അതിനകത്ത് ഇല്ല എന്നാണ് നമ്മുടെ കൺസിഡറേഷൻ. അപ്പം എ എന്ന് പറയുന്ന വാല്യൂ സ്റ്റാർട്ടിംഗ് ആയതുകൊണ്ട് നമ്മൾ അതിനെ ലോവർ ലിമിറ്റ് എന്നും ബി എന്ന് പറയുന്നത് നമ്മൾ അപ്പർ ലിമിറ്റ് എന്നും പറയും. അപ്പം ഇതിൻ്റെ രണ്ടും കൂടെ ഇടയ്ക്ക് നിൽക്കുന്നു ഒരു മിഡ് വാല്യൂ നമ്മൾ അതിനകത്തൊന്ന് അസ്യൂം ചെയ്തെടുക്കണം. ഒരു മിഡ് വാല്യൂ നമ്മൾ കണ്ടെത്തുന്നു. ആ മിഡ് വാല്യൂ ഉപയോഗിച്ചാണ് നമ്മൾ അടുത്ത മിറ്റിമി കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പം മിഡ് വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ലോവർ ലിമിറ്റ് പ്ലസ് അപ്പർ ലിമിറ്റ് ഡിവൈഡഡ് ബൈ 2. അതായത് A to B ആണെങ്കിൽ A to B / 2. അപ്പം കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ട്. ഈ വാല്യൂവിനെ നമ്മൾ മിഡ് വാല്യൂ എന്ന് വിളിക്കും. ഈ മിഡ് വാല്യൂസിനെ നമ്മൾ XI കളായിട്ട് കൺസിഡർ ചെയ്യും. എന്നിട്ട് ഈ XI കളും ഫ്രീക്വൻസി ഉപയോഗിച്ചാണ് പ്രോബ്ലം ചെയ്യുന്നത്. അപ്പം നമ്മളെ പഴയ എക്സാമ്പിളിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പം എൻ്റെ എക്സാമ്പിൾ ഇതായിരുന്നു, 0 to 10. അതിന് ഞാൻ കറസ്പോണ്ടിങ് കൊടുത്തിരിക്കുന്ന ഫ്രീക്വൻസി 4. 10 to 20 അതിന് ഞാൻ കറസ്പോണ്ടിങ് കൊടുത്തിരിക്കുന്ന ഫ്രീക്വൻസി 7. ഇനി 20 to 30 അതിന് കറസ്പോണ്ടിങ് ഫ്രീക്വൻസി കൊടുത്തിരിക്കുന്നത് 5 ആണെന്ന് വിചാരിക്കാം. അപ്പം ഈ 0 to 10 ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ മിഡ് വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്തു. അപ്പം എന്തോരും 0 + 10 / 2 എനിക്ക് 5 എന്ന് കിട്ടി. അപ്പം ഈ 5 എന്ന് പറയുന്ന മിഡ് വാല്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ട് ആരെ ഫ്രീക്വൻസി യൂസ് ചെയ്തു, ഈ ക്ലാസിൻ്റെ ഫ്രീക്വൻസി ആയിട്ടുള്ള 4 ചൂസ് ചെയ്തു. ഇനി 10 to 20 മിഡ് വാല്യൂ വരുമ്പം 10 + 20 = 30 വരും. 30 / 2 വരുമ്പോൾ 15 വരും. അപ്പം ഈ 15 കറസ്പോണ്ടിങ് ഫ്രീക്വൻസി ആയിട്ട് ഞാൻ ആരെ ചൂസ് ചെയ്തു, ആ ക്ലാസിൻ്റെ ഫ്രീക്വൻസി ആയിട്ടുള്ള 7 ചൂസ് ചെയ്തു. നെക്സ്റ്റ് 20 to 30, അപ്പം അതിൻ്റെ മിഡ് വാല്യൂ എന്ത് വരും, 20 + 30 / 2, 50 / 2 = 25 എന്ന് വരും. അപ്പം ഈ 25 നേരെ ഞാൻ ആരെ ചൂസ് ചെയ്തു, ആ ക്ലാസിൻ്റെ ഫ്രീക്വൻസി ആയിട്ടുള്ള 5 ചൂസ് ചെയ്തു. അപ്പം എൻ്റെ വാല്യൂ എങ്ങനെ വന്നു, ഈ മിഡ് വാല്യൂസ് ഞാൻ XI ആയിട്ട് പരിഗണിക്കുകയാണെങ്കിൽ, എനിക്ക് കിട്ടിയിരിക്കുന്ന മിഡ് വാല്യൂസ് എല്ലാം എൻ്റെ XI കളായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുവാണെങ്കിൽ എനിക്ക് ആരൊക്കെയുണ്ട്, 5 50 25, കറസ്പോണ്ടിങ് ഫ്രീക്വൻസി 4 7 5 ഉണ്ട്. അപ്പം ഈ വാല്യൂസ് ഇപ്പം ആരായിട്ട് മാറി, നമ്മുടെ ഡിസ്ക്രീറ്റ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്ക്രീറ്റിനകത്ത് ഉപയോഗിച്ച് അതേ മെത്തേഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരെയും കിട്ടും, നമുക്ക് അരിത്തമെറ്റിക്കും കിട്ടും. അപ്പോൾ ഡിസ്ക്രീറ്റിനകത്ത് നമ്മൾ ആരെയൊക്കെ ഉപയോഗിച്ചു, 1 ഡയറക്റ്റ് മെത്തേഡ് ഉപയോഗിച്ചു, 2 ഷോർട്ട്കട്ട് മെത്തേഡ് ഉപയോഗിച്ചു, 3 സ്റ്റെപ്പ് ഡീവിയേഷൻ മെത്തേഡ് ഉപയോഗിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്ക് XI യും FI യും ആയിട്ട് കൺവേർട്ട് ചെയ്ത് കിട്ടി. അപ്പോൾ ഈ സാധനത്തിന് ഇനി ആരെ ഉപയോഗിച്ചാൽ മതി, ഈ പറയപ്പെടുന്ന 3 മെത്തേഡുകൾ ഡിസ്ക്രീറ്റിനകത്ത് ഉപയോഗിച്ച പോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ പ്രോബ്ലത്തിലൂടെ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പം നമ്മൾ അരിത്തമെറ്റിക് മീൻ ഇൻ കണ്ടിന്യൂസ് സീരീസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഡിസ്ക്രീറ്റ് സീരീസിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം, XI FI
ഉള്ള സീസൺ ഡിസ്ക്രീറ്റ് ഇതിന്റെ ഇക്വേഷൻസ് നമുക്കറിയാം ഒന്നാമത്തേത് ഡയറക്റ്റ് മെത്തേഡ് ഡയറക്റ്റ് മെത്തേഡ് വെച്ച് x ബാർ ഈസ് ഈക്വൽ ടു സമേഷൻ xi fi ഡിവൈഡഡ് ബൈ സമേഷൻ fi രണ്ടാമത്തേത് ഷോർട്ട്കട്ട് മെത്തേഡ് വെച്ച് x ബാർ ഈസ് ഈക്വൽ ടു a പ്ലസ് സമേഷൻ di fi ഡിവൈഡഡ് ബൈ സിഗ്മ fi ഇവിടെ di എന്ന് പറയുന്നത് xi മൈനസ് a ആണ് അതുപോലെ തേർഡ് വൺ സ്റ്റെപ്പ് ഡീവിയേഷൻ മെത്തേഡ് സ്റ്റെപ്പ് ഡീവിയേഷൻ ഇവിടെ നമ്മുടെ എക്സ് ബാർ കണ്ടുപിടിക്കുന്നത് എക്സ് ബാർ ഇസ് ഈക്വൽ ടു എ പ്ലസ് സമേഷൻ ഡി ഐ ഡാഷ് എഫ് ഐ ഡിവൈഡഡ് ബൈ സമേഷൻ എഫ് ഐ ഇൻറ്റു സി ഇവിടെ ഡി ഐ എന്ന് പറയുന്നത് എക്സ് ഐ മൈനസ് എയും ഡി ഐ ഡാഷ് എന്ന് പറയുന്നത് ഡി ഐ ഡിവൈഡഡ് ബൈ സിയും ആണ് ഇത്രയും കാര്യം നമുക്ക് അറിയാവുന്നതാണ് ഈ ഇക്വേഷൻസ് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂസ് സീരീസിനകത്തും പ്രോബ്ലംസ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിളിലൂടെ നമ്മൾ ഈ പ്രോബ്ലം ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ കൺസിഡർ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ക്ലാസ് ഫ്രീക്വൻസി, ഞാൻ എടുത്തിരിക്കുന്ന ക്ലാസ് 0 to 10, 10 to 20, 20 to 30, 30 to 40, 40 to 50 കറസ്പോണ്ടിങ് ഫ്രീക്വൻസി ആയിട്ട് ഞാൻ എടുക്കുന്നത് 6, 8, 10, 9, 7 ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാം കണ്ടിന്യൂസ് സീരീസ് ആണ്. ഇതിനെ നമ്മൾ മൂന്ന് മെത്തേഡിലൂടെ നമ്മൾ അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമുക്കറിയാം ക്ലാസ്സിനൊരു കോളം വേണം, ഫ്രീക്വൻസിക്ക് ഒരു കോളം വേണം. ഇപ്പോൾ ഈ ഡിസ്ക്രീറ്റ് സീരീസിൻ്റെ കോളവും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിനകത്ത് കൂടുതലായിട്ട് ക്ലാസ് എന്ന് പറഞ്ഞൊരു കോളം വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അതുപോലെ എഴുതുക, 0 to 10, 10 to 20, 20 to 30, 30 to 40, 40 to 50 ഫ്രീക്വൻസി 6, 8, 10, 9, 7 ഇപ്പോൾ കണ്ടിന്യൂസ് സീരീസിനകത്ത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കുന്നത് മിഡെക്സ് ആണ്. മിഡെക്സ് ഇത് ചെയ്യുമ്പോൾ എത്ര വരും? 0 plus 10 divided by 2 നമുക്കറിയാം ഇത് 5. ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഇവിടെ ക്ലാസിൻ്റെ ഇൻക്രീസ് ഉണ്ടോ? ഇത് 10 ആണ്. 10, 10, 10, 10 വെച്ചാൽ കൂടിക്കൂടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടി കഴിഞ്ഞ് 10 കൂട്ടി എഴുതിയാലും ഈ സെയിം ക്ലാസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മിഡ് വാല്യൂ വരുമ്പം 15, അടുത്ത് വരുമ്പം 25, അടുത്ത് വരുമ്പം 35, അടുത്ത് വരുമ്പം 45 മിഡ് വാല്യൂ കിട്ടി, നമ്മുടെ എക്സ് ഐ വാല്യൂ കിട്ടി. ഇനി ഡയറക്റ്റ് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ, നമ്മൾ ഡയറക്റ്റ് മെത്തേഡിൻ്റെ ഒന്നാമത്തെ ഡയറക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ഡയറക്റ്റ് മെത്തേഡ് ഉപയോഗിക്കുന്ന എക്സ് ബാർ ഈസ് ഈക്വൽ ടു സമേഷൻ എക്സ് ഐ എഫ് ഐ ഡിവൈഡഡ് ബൈ സമേഷൻ എഫ് ഐ. അപ്പം ഇത് ചെയ്യണമെങ്കിൽ ആര് വരണം? എക്സ് ഐ ഇൻറ്റു എഫ് ഐ വേണം. ഇപ്പോൾ ഇത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാം. ചെയ്യുമ്പോൾ എന്ത് വരും? ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പം 6 into 5, 30 30 15 × 8 120, 25 × 10 250 35 × 9 315 45 × 7 315 ഇപ്പോൾ എക്സ് ഐ എഫ് ഐ നമുക്ക് കിട്ടി. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ എത്ര വരും? 0, 3, 10 ഇനി ഇതിൻ്റെ സമയം വരുമ്പോഴത്തേന് 40. അപ്പോൾ എക്സ് ബാർ ഇസ് ഈക്വൽ ടു ഇവിടെ നമുക്ക് എന്ത് കിട്ടും? 1030 divided by 40 ഇത് നമുക്ക് ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിക്കാം. ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് വരും? 1030 divided by 40 നമുക്ക് 2 0 ഉള്ളതുകൊണ്ട് ഈ 0 രണ്ടും കളയാം. പിന്നെ 4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഇതിനകത്ത് പ്രാവശ്യം ഉണ്ട്, 4 2 times ഉണ്ട്, 8 റിമൈൻഡർ 2 വരും, 23 അതിനകത്ത് 5 times 20 റിമൈൻഡർ 3 പോയിൻ്റ് കൊടുത്തു, 30 ഡിവൈഡ് ബൈ 4 വരുമ്പോഴത്തേന് 7 28
റിമൈൻഡർ 225. ആൻസർ നമുക്ക് എന്നാ കിട്ടും? 25.75 എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇത് തന്നെ രണ്ടാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് നമ്മുടെ ഷോർട്ട് കട്ട് മെത്തേഡാണ്. ഷോർട്ട് കട്ട് മെത്തേഡ് അതിൻ്റെ ഇക്വേഷൻ ആണ് എക്സ് ബാർ ഇസ് ഈക്വൽ ടു എ പ്ലസ് സമ്മേഷൻ ഡി ഐ എഫ് ഐ ഡിവൈഡഡ് ബൈ സമ്മേഷൻ എഫ് ഐ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേന് നമുക്കിവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഡി ഐ വാല്യൂസ് കണ്ടുപിടിക്കണം. ഡി ഐ വാല്യൂസ്, അപ്പോൾ ഡി ഐ ആയിട്ട് ഞാനിവിടെ ചൂസ് ചെയ്യുന്നത് ഞാനിവിടെ 25 എടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ 25 സബ്ട്രാക്ട് ചെയ്യുമ്പം 5 - 25 ഈക്വൽ ടു -20. അതുപോലെ ഓരോന്നും കുറയ്ക്കുക. അപ്പോൾ എന്ത് വരും? അടുത്തത് 15 - 25 വരുമ്പം -10, അടുത്ത വരുമ്പം 0, അടുത്ത വരുമ്പം 10, അടുത്ത 45 - 25 വരുമ്പം 20. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡി ഐ ഇൻറ്റു എഫ് ഐ. ഇതും ഇതുകൂടെ ഫ്രീക്വൻസിയോടെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇത് വരും -20 × 6. അപ്പോൾ എത്ര വരും? -120. -10 × 8 -80. 0 × 10 0. 10 × 9 അപ്പോൾ എത്ര വരും? 90. 20 × 7 140. ഇത് നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവാക്കി ചെയ്യുക. നെഗറ്റീവ് ചെയ്യുമ്പോൾ ഇത് എത്ര വരും? -200 വരും. ഇത് ചെയ്യുമ്പോഴത്തേന് എത്ര വരും? പോസിറ്റീവ് 230 വരും. സബ്ട്രാക്ട് ചെയ്ത് നമുക്ക് ആൻസർ കിട്ടും 30 എന്ന് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ കിട്ടും എക്സ് ബാർ ഇസ് ഈക്വൽ ടു നമ്മുടെ എ ഇവിടെ എത്ര ആയിരുന്നു? 25 ആയിരുന്നു. പ്ലസ് ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 30 ഡിവൈഡ് ബൈ സിഗ്മ എഫ് ഐ എന്ന് പറഞ്ഞാൽ 40. ഇത് കാണാം നമുക്ക് 0 × 0 കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 3/4 ആണ്. 3/4 എന്ന് പറഞ്ഞാൽ 3/4, 0.75. അപ്പോൾ ആൻസർ കിട്ടും 25 + 0.75 ഈക്വൽ ടു 25.75. മൂന്നാമത്തെ മെത്തേഡ് സ്റ്റെപ്പ് ഡീവിയേഷൻ മെത്തേഡ്. സ്റ്റെപ്പ് ഡീവിയേഷൻ മെത്തേഡ് നമ്മുടെ ഇക്വേഷൻ എന്തുവാ? എക്സ് ബാർ ഇസ് ഈക്വൽ ടു എ പ്ലസ് സമ്മേഷൻ ഡി ഐ ഡാഷ് എഫ് ഐ ഡിവൈഡഡ് ബൈ സമ്മേഷൻ എഫ് ഐ ഇൻറ്റു സി. ഇപ്പം അടുത്ത് നമുക്ക് ഡി ഐ ഡാഷ് കണ്ടുപിടിക്കണം. ഡി എ ഡാഷ് ഞാനിവിടെ സി ആയിട്ട് ചൂസ് ചെയ്യുന്നത്, എനിക്കിവിടെ സി ആയിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് ഇതെല്ലാം നമുക്ക് കാണുമ്പോൾ അറിയാം ഇതെല്ലാം എന്തിൻ്റെയാണ്? ഡി എകളെല്ലാം 10 മൾട്ടിപ്ലാണ്. അപ്പോൾ ഞാൻ ഡി സി ആയിട്ട് ആരെ ചൂസ് ചെയ്തു? 10 ചൂസ് ചെയ്തു. ഡി ഐ ഡിവൈഡഡ് ബൈ സി. ആ സി നമ്മൾ ആരായിട്ട് എടുക്കുക? 10 ആയിട്ട് ചൂസ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്നാ കിട്ടും? -20 / 10 സി ഈക്വൽ ടു -2. -10 / 10 എന്ന് പറഞ്ഞാൽ -1. 0 / 10 0. 10 / 10 1. 20 / 10 2. ഇനി അടുത്ത കോളം എന്തുവാ? ഡി എ ഡാഷ് ഇൻറ്റു എഫ് ഐ. ഇപ്പം ഡി എ ഡാഷ് ഇൻറ്റു എഫ് ഐ എന്ന് വരുമ്പം ഈ കോളം ഡി എ ഡാഷും എഫ് ഐയുടെ മൾട്ടിപ്ലൈ ചെയ്യുക. ഡി എ ഡാഷ് -2 × 6 -12 -1 × 8 -8 0 × 10 0 1 × 9 9 2 × 7 40. നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഒരുമിച്ചാക്കി ചെയ്തു. ഇത് ചെയ്യുമ്പോൾ എത്ര വരും? -20. ഇത് ചെയ്യുമ്പം 23. ടോട്ടൽ സമ്മം നമുക്ക് ഇവിടെ തന്നെ കിട്ടും. ഇത് രണ്ടുകൂടെ ചെയ്യുമ്പോഴത്തേന് 3 എന്ന് കിട്ടും സമ്മം. ഇപ്പം പ്രോബ്ലം ചെയ്യുമ്പോൾ കിട്ടും എ എത്ര തന്നെയായിരുന്നു? 25 പ്ലസ് ഇതെന്ത് വരും? 3 / 40. ഇതിൻ്റെ സമ്മ ഡി ഡാഷൻ സമ്മ 3 കിട്ടി. ഫ്രീക്വൻസിയുടെ സമ്മ 40 ഇൻറ്റു സി നമ്മളിവിടെ ചൂസ് ചെയ്ത് 10 ആയിരുന്നു ഇൻറ്റു 10. ഇതേപോലെ എന്ത് കാണുമ്പോൾ അറിയാം 30 / 40 എന്ന് വെച്ചാൽ ഇത് 3/4 0.75. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ എന്ത് കിട്ടും? 25 + 0.75 സി ഈക്വൽ ടു 25.75. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടിന്യൂസ് സീരീസിനകത്തെ ഒരു പ്രോബ്ലം. ഇതിനകത്ത് കണ്ടിന്യൂസ് സീരീസിനകത്ത് കുറേ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്രോബ്ലംസ് ഉണ്ട്. അത് നമുക്ക് കുറേ സ്പെഷ്യൽ കേസസ് ഉണ്ട്. അത് നമുക്ക് അടുത്തായിട്ട് ചെയ്യണം. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാണെങ്കിൽ ഇത് ഡിസ്ക്രീറ്റ് സീരീസിനകത്ത് കൃത്യമായിട്ട് ഞാൻ ഇത് പറഞ്ഞതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. അപ്പം ഡിസ്ക്രീറ്റ് സീരീസും ഇൻഡിവിജ്വൽ സീരീസും പാർട്ട് 1 പാർട്ട് 2 അതിൻ്റെ ബാക്കിയായിട്ടാണ് പാർട്ട് 3. അപ്പോൾ ഈ 3 പാർട്ടോടെ കാണുമ്പോഴാണ് കുറച്ചുകൂടെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. പാർട്ട് 4 ഈ പറഞ്ഞിരിക്കുന്ന കണ്ടിന്യൂസ് സീരീസിന് കുറച്ച് സ്പെഷ്യൽ കേസുകളുണ്ടാവും. അപ്പോൾ പാർട്ട് 4 പ്രത്യേകം കാണാനായിട്ട് ശ്രദ്ധിക്കുക.